ഗോതം പോലീസ് ബാറ്റ്മാനെതിരായിട്ട് നീങ്ങാൻ പോകുന്നു. നിങ്ങൾ ആ പേപ്പർ ഒന്ന് മാറ്റി വെച്ചിട്ട് സുഹൃത്തുക്കൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ബുക്ക് എടുത്ത് പഠിക്കുക. ആരോ എന്നെ കൊടുക്കാൻ നോക്കുകയാണ്. എന്റെ ദൈവമേ, അപ്പോ ആ കാർഡ്സ് ഒക്കെ എടുത്ത് ദൂരെ എറിഞ്ഞത് നിങ്ങളല്ലേ? ഞാൻ ബട്ട്ലറിന്റെ ആൾക്കാരെ മാത്രമേ ഇങ്ങനെ ഡീൽ ചെയ്യാറുള്ളൂ. ഇത് കണ്ടില്ലേ, ഈ ആഴ്ച മാത്രം 2 ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ കൊലപാതകം നടന്നിട്ടുണ്ട്. പക്ഷെ ഇന്നലെ രാത്രി ഡാമേജസ് കൂടുതലാണ്. അതേസമയം ഒരുപാട് കെമിക്കൽസും മോഷ്ടിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ചെയ്തത് ഒരാളാണെന്ന് അത് തോന്നുന്നു. കണ്ടുപിടിക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ. മാസ്റ്റർ ബ്രൂസ് റാംബിയോട് ചെയ്യുന്നത് ക്യാൻസൽ ചെയ്യാവുന്നുള്ള ഐഡിയയിൽ ഇരിക്കുകയാണോ? യെസ് ആൽഫ്രഡ്, അങ്ങനെ തന്നെ ചെയ്യൂ.